കർത്താവ് ഈ ദിവസങ്ങളിൽ അല്ലെ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ തന്നേക്കുന്ന ചിന്ത ഇതാണ്: ദ നേച്ചർ ഓഫ് ഗോഡ്സ് പ്രോമിസസ്. ദൈവിക വാഗ്ദത്തങ്ങളുടെ സ്വഭാവം. എല്ലാ വർഷവും ആരംഭത്തിൽ അല്ലെങ്കിൽ ദൈവദാസന്മാരൊക്കെ വന്ന് ഒത്തിരി എന്ത് ചെയ്യാറുണ്ട്? പ്രോമിസസ്, വാഗ്ദത്തങ്ങൾ നമുക്ക് തരാറുണ്ട്. ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ നമുക്കൊരു വാഗ്ദത്തം കിട്ടി. എന്തുവായിരുന്നു? ദിസ് വിൽ ബി എ ഇയർ ഓഫ് ന്യൂ ബിഗിനിങ്സ്, അല്ലേ? അപ്പോൾ ഓരോ വർഷവും നമുക്കെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മൾക്ക് ദൈവത്തിൻ്റെ ദാസന്മാർ ദൈവവചനത്തിലൂടെ നൽകി തരാറുണ്ട്. ഇന്ന് ദൈവാത്മാവിനോട് പറഞ്ഞത്, ടീച്ച് മൈ പീപ്പിൾ അബൌട്ട് ദി നേച്ചർ ഓഫ് മൈ പ്രോമിസ്. എൻ്റെ വാഗ്ദത്തങ്ങളുടെ സ്വഭാവം എന്താണെന്ന് എൻ്റെ ജനത്തെ പഠിപ്പിക്കണമെന്ന് കർത്താവ് എന്നോട് ആഹ്വാനം ചെയ്തതനുസരിച്ചാണ് ഞാൻ ആ ഒരു വിഷയം എടുത്ത് പഠിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. നേച്ചർ ഓഫ് ഗോഡ്സ് പ്രോമിസസ്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ സ്വഭാവം. ഒന്ന്, ഇറ്റ് റിവീൽസ് ഗോഡ്സ് നേച്ചർ. അത് ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതാണ്. എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? ഒരാൾ നമുക്ക് തരുന്നൊരു വാഗ്ദത്തത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കുറേ സ്വഭാവം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എവറി പ്രോമിസ് റിവീൽസ് ദ നേച്ചർ ഓഫ് ഗോഡ്. ദൈവം പറഞ്ഞിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്ന ആ വാഗ്ദത്തങ്ങളാണ്. ദൈവത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്വഭാവത്തെ അത് വെളിപ്പെടുത്തും. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൊടുക്കുന്ന ഓരോ വാഗ്ദാനവും നമ്മുടെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്ന ഒരു വാഗ്ദാനമാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ, ആർക്കെല്ലാം നമ്മൾ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്? ആ വാഗ്ദാനങ്ങളിൽ നിന്ന് ആ വാഗ്ദാനം ലഭിച്ചവർ നമ്മെക്കുറിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു അസസ്മെൻ്റ് നടത്തിയിട്ടുണ്ട്, ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ഉദാഹരണം, ഞാനിപ്പോൾ ബിജു പാസ്റ്ററോട് പറഞ്ഞെന്ന് വിചാരിക്കും, പറഞ്ഞിട്ടൊന്നുമില്ല, പറഞ്ഞെന്ന് വിചാരിക്കും, ബിജു പാസ്റ്ററെ ഞാൻ ഒരു വീട് വെച്ച് തരാം. എനിക്കൊരാഗ്രഹമുണ്ട് പാസ്റ്ററെ, കർത്താവ് വഴി തുറന്നാൽ മാത്രം മതി, പാസ്റ്റർ പ്രാർത്ഥിക്കുക. യുനോ, അപ്പോൾ ഞാൻ ഈ വാഗ്ദത്തം കൊടുത്തു കഴിയുമ്പോൾ പുള്ളി ആ വാഗ്ദത്തത്തെ ബേസ് ചെയ്ത്, ഞാൻ കൊടുത്ത ആ വാഗ്ദാനത്തെ ബേസ് ചെയ്തിട്ട് എന്നെക്കുറിച്ചൊരു അസസ്മെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നെക്കുറിച്ചൊരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. അതെ, എന്നെക്കുറിച്ചൊരു വിലയിരുത്തൽ. ഓ, സാറിനപ്പോൾ അത്രയും പൈസ ഉണ്ടല്ലേ, അല്ലേ? സാർ അത്രയും നല്ല മനുഷ്യനാണല്ലേ, ഞാൻ പുള്ളിയുടെ ആരും അല്ലാതിരുന്നിട്ടും എനിക്കിങ്ങനൊരു വീടുണ്ടാക്കി തരണമെങ്കിൽ, അല്ലേ? എവറി പ്രോമിസ് ഐ മേക്ക്, ഞാൻ പറയുന്ന എല്ലാ വാഗ്ദത്തങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? റിവീൽസ് സംതിങ് അബൌട്ട് മീ. എന്നെക്കുറിച്ച് എന്തൊക്കെയോ ലോകത്തിന് എന്ത് ചെയ്യുന്നുണ്ട്? വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അത് പൊള്ളത്തരമായ വാഗ്ദാനം ആണെങ്കിൽ അവർ പറയും, ഇയാളൊരു വിടുവായനാ, ഇതൊന്നും എന്ത് ചെയ്യാൻ പോകുന്നില്ല, നടക്കാൻ പോകുന്ന. ഇപ്പം ഞാൻ വിചാരിക്കും പാസ്റ്ററോട് നേരെ തിരിച്ചിങ്ങനെ പറയാം, പാസ്റ്റർക്ക് ഒരു പ്ലെയിൻ ഞാൻ വാങ്ങിച്ചു തരാൻ എപ്പോഴാണ്. അപ്പം അത് കേൾക്കുമ്പോഴേ അറിയാം ഇയാളൊരു വിടുവായനായി, ഇതൊന്നും നടക്കാൻ പോകുന്ന. എന്നാൽ മറ്റേന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പുള്ളി ആലോചിച്ച് നോക്കല്ലേ, ശരിയാ, വർഷത്തിലൊരു വീട് വെച്ച് പാസ്റ്റർ വെച്ച് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇനി അടുത്ത നടക്കുക എനിക്കാണെങ്കിലോ. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായി, ദർ ഇസ് എ പോസിബിലിറ്റി. എന്നാൽ മറ്റേന്ന് പറയാം, എന്തുവാ, ഒരു കാർ പോലും ചെല്ലാൻ വഴിയില്ലാത്ത ആ റോഡിൽ താമസിക്കുന്ന ഒരാൾക്ക് ഞാൻ ഒരു പ്ലെയിൻ വാങ്ങിച്ചു കൊടുത്താൽ എവിടെ കൊണ്ടിറക്കാനായി? ഇയാൾ നെടുമ്പാശ്ശേരി ഇറക്കിയിട്ട് പിന്നെ എന്ത് ചെയ്യണം? എന്നാ കാർ വന്ന്. അതൊരു പൊള്ളത്തരമായ വാഗ്ദാനം അല്ലേ? പ്രായോഗികമല്ലാത്ത വാഗ്ദാനമാണ്. അത് കേൾക്കുമ്പോഴേ അറിയാം ഇത് സാറിനെ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. എന്നിട്ട് പറയും എന്നോട്, ഞാൻ അത്ര മണ്ടനല്ല എന്ന് പറയും, അല്ലേ? വാഗ്ദാനം കേട്ട് കഴിഞ്ഞേച്ച്, അല്ലേ? ഗോഡ്സ് പ്രോമിസസ്. ഒരു കാര്യം പറയട്ടെ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതാണ്. വേദപുസ്തകത്തിൽ ഏതാണ്ട് 8000-ലധികം, പലരും പലത് പറയുന്നുണ്ട്, എങ്കിലും നമുക്ക് അത് തന്നെ ധാരാളമാണല്ലോ നമുക്ക്, അല്ലേ?
8000-ൽ-അധികം വാഗ്ദാനങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്, പ്രോമിസസ് ഉണ്ടെന്നാണ് പറയുന്നത്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം എന്ത് വെളിപ്പെടുത്തുന്നു? ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതാണ്. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. വാഗ്ദത്തത്തെക്കുറിച്ച് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട വസ്തുത ഇതാണ്: എവറി പ്രോമിസ് ഇൻ ദ ബൈബിൾ റിവീൽസ് ഗോഡ്സ് നേച്ചർ. എൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതും ഒരു കാര്യം മനസ്സിലാക്കണം, അവൻ്റെ സ്വഭാവം ത്യജിപ്പാൻ അവൻ എന്ത് ചെയ്യത്തില്ല, കഴിയത്തില്ല. അപ്പോൾ അവൻ എന്തെങ്കിലും ഈ വാഗ്ദത്തത്തിലൂടെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിൽ ആ സ്വഭാവം ത്യജിക്കാൻ ദൈവത്തിന് എന്ത് ചെയ്യത്തില്ല, സാധിക്കത്തില്ല. അപ്പോൾ ദൈവിക വാഗ്ദത്തങ്ങളുടെ ഒന്നാമത്തെ സ്വഭാവം അത് ദൈവത്തിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തുന്നുള്ളതാണ്. നിങ്ങളും ഓർത്തോണം, നിങ്ങളും കൊടുക്കുന്ന ഓരോ വാഗ്ദത്തങ്ങളും നിങ്ങളുടെ സ്വഭാവത്തെ എന്ത് ചെയ്യുന്നുണ്ട്, വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടല്ലേ വിശുദ്ധ വേദപുസ്തകം പഠിക്കുന്നവർ ദൈവത്തിനൊരു പേരിട്ടിട്ടുണ്ട്, ഹിസ് എ ഗോഡ് ഓഫ് പ്രോമിസസ്. ദൈവം വാഗ്ദത്തങ്ങളുടെ ദൈവമാണെന്നാണ് പറയുന്നത്, അല്ലേ? ഇത്രയും വാഗ്ദത്തം ചെയ്ത ഒരു മനുഷ്യനെ വേറെ എന്നാ നമ്മൾ വിളിക്കണ്ടേ? 8000-ലധികം വാഗ്ദത്തം അവൻ തന്നിട്ടുണ്ടെങ്കിൽ അവൻ ഇടാൻ പറ്റിയ ഒരു നല്ല പേര് വേദപണ്ഡിതന്മാർ, ദൈവത്തെ അടുത്തറിഞ്ഞവർ പറയുന്നത്, ഹീസ് എ ഗോഡ് ഓഫ് പ്രോമിസസ്. ഞാൻ ചിലപ്പം പറയാറുണ്ട്, ഇതിലേതെങ്കിലും ഒരു 2 വിശ്വസിച്ചാൽ മതി, നിൻ്റെ കാര്യം രക്ഷപ്പെട്ടു. ഏതെങ്കിലും 2 നിനക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റൂ. 8000 ഒന്നും വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്ലേ? ഏതെങ്കിലും ഒരു 2 നിനക്കൊന്ന് വിശ്വസിക്കാമോ? ഹീസ് എ ഗോഡ് ഓഫ് പ്രോമിസസ്. അവൻ വാഗ്ദത്തങ്ങളുടെ ദൈവമാണ്. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ പോയിന്റ് തന്നെ നിൽക്കുക, ദ പ്രോമിസസ് റിവീൽ ഗോഡ്സ് നേച്ചർ, ദൈവത്തിൻ്റെ സ്വഭാവത്തെ. അപ്പോൾ ദൈവത്തെ നിനക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു നല്ല മാർഗം ഞാൻ പറഞ്ഞുതരാം. അവൻ്റെ വാഗ്ദത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ മതി. അവൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം അവൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതാണ്. രണ്ടാമത്തത്, വാഗ്ദത്തങ്ങളുടെ രണ്ടാമത്തെ സ്വഭാവം എന്തുവാന്ന് പറഞ്ഞാൽ, ദീസ് പ്രോമിസസ് കെയിം ഫ്രം ഗോഡ്. ഈ വാഗ്ദത്തങ്ങൾ ദൈവം പറഞ്ഞ വാഗ്ദത്തമാണ്. ആ വേദപുസ്തകം നോക്കിക്കഴിഞ്ഞാൽ ദൈവം പറയാത്ത ചില വാഗ്ദത്തങ്ങളും കൂടെ കാണാൻ പറ്റും. ഏതൻ തോട്ടത്തിൽ വെച്ച് കിടന്നില്ലയോ, പറഞ്ഞില്ലയോ, ഒരുത്തം വന്ന് പറഞ്ഞില്ല, ഇത് തിന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും, എന്താ പറഞ്ഞ്, ദൈവത്തെ പോലാവുന്നു പറഞ്ഞു. എന്തോ പറ്റിയ അവസാനം അടിച്ച് പുറത്താക്കപ്പെട്ടു. അത് അവൻ്റെ ഒരു പ്രോമിസായിരുന്നു, അല്ലേ? അല്ലേ? പിശാച് കൊടുത്ത ഒരു പ്രോമിസാ, ഇത് നിങ്ങൾ തിന്നാൽ ദൈവത്തെ പോലാകും. ദൈവം പറഞ്ഞ എന്തുവാ, ഇത് തിന്നാൽ നീ ചാവും, മരിക്കും. ഇവൻ പറഞ്ഞ എന്തുവാ, തിന്നാ ദൈവത്തെ പോലാവുന്നു. എന്നിട്ട് എന്തുവായി, നഗ്നരുമായി, ഒളിച്ചിരിക്കേണ്ടി വന്നു, ഭയം, ഭീതി, നാണക്കേട്. അവസാനം എന്ത് ചെയ്തു, ആ നന്മയെന്നും എന്ത് ചെയ്തു, പുറത്താക്കപ്പെട്ടു. അപ്പോൾ പിശാചും വാഗ്ദത്തങ്ങൾ പലതും ചെയ്യാറുണ്ട്. അങ്ങോട്ട് തുടങ്ങിയതാ. കാരണം എന്താ കാരണം അറിയുമോ, ദൈവത്തെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് ഇവൻ്റെ പരിപാടി. ആ ദൈവം വാഗ്ദത്തമാണോ, എന്നാൽ ഞാനും തരാം, നിനക്ക് എന്തുവാ. അതല്ലേ ഇലക്ഷൻ സമയത്ത് എത്ര പ്രകടന പത്രികകളാണ് ഇറങ്ങുന്നത്, അല്ലേ? എന്തുവാ അത് മുഴുവൻ, എന്തുവാ, ഞങ്ങൾ വന്നാൽ, അല്ലേ? അവരുടെ പ്രോമിസുകളാ. എല്ലാ പാർട്ടിക്കാരും ഇറക്കുന്നുണ്ടല്ലോ പ്രകടന പത്രികകൾ, പ്രോമിസസ് ഇറക്കുന്നുണ്ട്. അപ്പോൾ ദൈവം, ബിക്കോസ് ഗോഡ് ഈസ് എ ഗോഡ് ഓഫ് പ്രോമിസസ്, ദൈവം വാഗ്ദത്തങ്ങളുടെ ഒരു ദൈവമായതുകൊണ്ട് പിശാചും അത് തന്നെ ഉപയോഗിക്കുന്നത്, അത് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നീ പിടിച്ചിരിക്കുന്ന വാഗ്ദത്തം ദൈവത്തിൽ നിന്നുള്ളതാണോ പിശാചിൽ നിന്നുള്ളതാണോ നോക്കിക്കോണം. അപ്പോൾ ദൈവിക വാഗ്ദത്തങ്ങളെ കുറിച്ച് നാം പഠിക്കുമ്പോൾ ബൈബിളിലുള്ള ഈ വാഗ്ദത്തങ്ങൾക്കെല്ലാമുള്ള രണ്ടാമത്തെ വിശേഷത, ഇറ്റ് കെയിം ഫ്രം ഗോഡ്. ഇത് ദൈവത്തിൽ നിന്ന് വന്നതാ. ഇത് ദൈവത്തിൽ നിന്ന്, ഈ പറഞ്ഞത് ആരാ, ദൈവമാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു ആധാരം എഴുതിക്കൊണ്ട് ചെന്ന് നിൻ്റെ അയൽവാസിയെ കൊണ്ട് ഒപ്പിടിച്ച് അങ്ങോട്ട് ചെല്ലുക, രജിസ്റ്റർ ചെയ്ത് കിട്ടുമല്ലോ എന്ന് പറയാം. അയാൾ ഒപ്പിട്ടാൽ എന്നാ കാര്യമുള്ളത്?
അയാളുടെ പേരും മാധവൻ തന്നെ ആയിരിക്കും. വേണമെങ്കിൽ വസ്തു നിൻ്റെ ആവൂ, അകത്ത് പോയി കിടക്കേണ്ടി വരും. ആരാ ഒപ്പിട്ടേന്നാണ് നോക്കുന്നതല്ലേ? ഈ വാക്തത്വത്തിൽ ഞാൻ എൻ്റെ സകല വസ്തുക്കളും തുല്യമായ വില വാങ്ങിച്ച് ഞാനിത് എന്ത് ചെയ്യുന്നു, ഇയാൾക്ക് കൈമാറ്റം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒപ്പിട്ടത് ആരാ? ഇതിൻ്റെ ഉടമസ്ഥനാണോ അതോ വേറെ വല്ലവരും ആണോ? ഒരേ പേര് തന്നെ ആയിരിക്കും. ദൈവിക വാക്തത്വങ്ങളുടെ രണ്ടാമത്തെ സ്വഭാവം അത് ദൈവത്തിൽ നിന്ന് വന്നതാ. ഈ വാക്തത്വത്തെ ഞാൻ വിശ്വസിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ വർഷത്തേക്ക് ദൈവം നമുക്കൊരു വാക്തത്വം ചെയ്ത് തന്നിട്ടുണ്ട്. എന്തുവാ? ദിസ് വിൽ ബി എ ഇയർ ഓഫ് ന്യൂ തിങ്സ്, ന്യൂ ബിഗിനിങ്സ്. അത് ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ കാരണം, അത് ഞാൻ പ്രസംഗിക്കുന്നതിൻ്റെ കാരണം, ഇറ്റ് കെയിം ഫ്രം ദ ലോർഡ്. അത് ദൈവത്തിൽ നിന്ന് വന്നു എന്നുള്ളതാണ്. 3, ഈ വാക്തത്വങ്ങളുടെ മൂന്നാമത്തെ പ്രത്യേകത, ദീസ് പ്രോമിസസ് ആർ ട്രസ്റ്റ് വർത്തി. ഇത് വിശ്വാസയോഗ്യമായ വാക്തത്വങ്ങളാണ്. ആമേൻ. ഈ വാക്തത്വങ്ങൾ വിശ്വാസയോഗ്യമാണ്. 2 കൊരിന്ത്യർ 1-ാം നാം എങ്ങനെ വായിക്കുന്നത്? 2 കൊരിന്ത്യർ 1:20. ദൈവത്തിൻ്റെ വാക്തത്വങ്ങൾ എത്ര ഉണ്ടെങ്കിലും എന്ന് പറഞ്ഞാൽ അത്രയും ഉണ്ട്, അത്ര അധികമാ. അത് എത്ര ഉണ്ടെങ്കിലും അതെല്ലാം ഉവ്വെന്നത്രേ. ദാറ്റ് മീൻസ് ഹിസ് പ്രോമിസസ് ആർ ട്രസ്റ്റ് വർത്തി. അവൻ്റെ വാക്തത്വങ്ങൾ എന്തുവാ? വിശ്വാസയോഗ്യമായ വാക്തത്വങ്ങളാണ്. എനിക്ക് എവിടെയും കൊണ്ട് ചെല്ലാം ഈ വാക്തത്വമായിട്ട്. ഇതേത് ബാങ്കിലും എടുക്കും, എവിടെ വേണമെങ്കിലും കൊണ്ട് ചെല്ലാം. ഇല്ല, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പബ്ലിഷ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രസിദ്ധി ഇറക്കിയിരിക്കുന്ന നോട്ട് എനിക്ക് ഗവൺമെൻറ് ഏത് ബാങ്കിലും കൊണ്ട് ചെല്ലാം. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഏത് ബാങ്കിലും കൊണ്ട് ചെല്ലാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മാത്രമല്ല അത് മാറി തരിക. മുറുക്കാങ്കട ചെന്നാലും ആ കാശിന് എന്തിലും തത്തുല്യമായ ഇതെനിക്ക് കിട്ടും. അപ്പോൾ 1000-ന് വേണ്ടി ഞാൻ 200-ൻ്റെ നോട്ട് കൊണ്ട് ചെന്നാലും തുല്യ വില തന്നെ എനിക്ക് കിട്ടും. ഇത് ഇത്രയും കൂടുതലാണ്, ഇത് ഞാൻ 2000. നോ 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 നോ. അവൻ്റെ വാക്തത്വങ്ങൾ എത്ര ഉണ്ടെങ്കിലും, ഓൾ പ്രോമിസസ്. നീ എണ്ണിട്ട് 2000 കിട്ടിയോ? 2000 ഒന്ന് തന്നെ. നിനക്ക് 8000 കിട്ടിയോ? 8000 വാക്തത്വങ്ങൾ പോവാ. വേറെ ആൾ എണ്ണിപ്പം 10000 കിട്ടി. വന്നേ, അത് 10000. അവൻ്റെ വാക്തത്വങ്ങൾ എത്ര ഉണ്ടെങ്കിലും അതെല്ലാം ട്രസ്റ്റ് വർത്തി. ആമേൻ. എൻ്റെ തമ്പുരാൻ്റെ വാക്തത്വം ഒന്നും കുറച്ച് കഴിയുമ്പോൾ ഡീമോണിറ്റൈസ് ചെയ്യത്തില്ല. എന്ത് ചെയ്യത്തില്ല? പിൻവലിക്കത്തില്ല തമ്പുരാൻ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സിംഗപ്പൂരിൽ ചെന്നപ്പോൾ എനിക്ക് വലിയ അബദ്ധം പറ്റി. ഞാൻ ചിലപ്പോൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ വരുമ്പം ഉള്ള പൈസ ചിലപ്പോൾ മാറാതെ വെച്ചേക്കാൻ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ എന്ത് ചെയ്യാം, ഉപയോഗിക്കാമല്ലാതെ. ഞാൻ വലിയ കാര്യത്തിൽ ചെന്ന് എൻ്റെ 1000-ൻ്റെ ഒരു സിംഗപ്പൂർ ഡോളർ എൻ്റെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നു. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ താഴെ ചെന്ന് കാപ്പി കുടിക്കാനൊക്കെ ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഈ നോട്ട് എടുത്ത് കൊടുത്തു. അയാൾ എന്നെ ഒന്ന് നോക്കി. കാരണം 2 വർഷം മുമ്പേ അവരെന്ത് ചെയ്ത് പിൻവലിച്ച ഡോളറാ. ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്തോ ചെയ്യാനാ? ഞാൻ അറിഞ്ഞില്ല അത് പിൻവലിച്ചതാന്ന്. അത് ചിരിച്ചേച്ച് അവർ സിംഗപ്പൂരി ഭാഷ എന്താ പറഞ്ഞു, എനിക്കത് മനസ്സിലായതുമില്ല. അവസാനം പറഞ്ഞു, പാസ്റ്റർ പൊക്കോ, ഞാൻ താമസിക്കുന്നത് എവിടെയാണെന്ന് അറിയാം, പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ഞാൻ എന്നെ കോൺഫറൻസിൽ വിളിച്ച് ആ പാസ്റ്ററോട് ചോദിച്ചു, എന്തോ സംഭവം, ഞാനിങ്ങനെ ഒരു. അപ്പോൾ ഞാൻ വിചാരിച്ചു 2000-ൻ്റെ ആയതുകൊണ്ട് മാറ്റിത്തരാനില്ലാത്തതുകൊണ്ട്. പിന്നെ പറഞ്ഞു, എൻ്റെ പാസ്റ്റർ ഇത് എവിടുന്നാണ് കിട്ടിയത്? ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയി ഇങ്ങനെ യാത്ര ചെയ്ത് ബാക്കി ഉണ്ടായിരുന്നു. കാരണം ഇത് എന്നെ ഇവിടെ ഡീമോണിറ്റൈസ് ചെയ്തെന്ന് പറഞ്ഞു. തമ്പുരാൻ വാക്തത്വം ഒന്നും എന്ത് ചെയ്യത്തില്ല, പിൻവലിക്കത്തില്ല ഒന്നും. എൻ്റെ അപ്പ വല്ലതും പിൻവലിച്ചായിരുന്നെങ്കിൽ വേറെ ദിവസം എത്ര പ്രാവശ്യം എന്ത് ചെയ്യണമായിരുന്നു അല്ലേ, തിരുത്തി എഴുതണമായിരുന്നു അല്ലേ? ഞാൻ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്തത്വങ്ങളെല്ലാം ഞാൻ എന്ത് ചെയ്തിരിക്കുന്നത്, ഞാൻ പിൻവലിച്ചിരിക്കുക. അബ്രഹാമിന് കൊടുത്തൊക്കെ ഞാൻ എന്ത് ചെയ്തിരിക്കുക ഇപ്പം? കാരണം അബ്രഹാം ചത്തല്ലോ. ഇസാക്കിന് കൊടുത്തൊക്കെ ഞാൻ അവൻ്റെ വാക്തത്വങ്ങൾ എത്രയുണ്ടെങ്കിലും, ഉൽപ്പത്തി 1-ന്റെ 1 മുതൽ വെളിപാടിൻ്റെ അവസാനം വരെ എത്ര വാക്തത്വമുണ്ടോ, അതെത്ര നൂറ്റാണ്ട് കഴിഞ്ഞതാണോ, അതൊന്നും എന്ത് ചെയ്തിട്ടില്ല, പിൻവലിക്കത്തില്ല. ട്രസ്റ്റ് വർത്തി. അതിനിന്നും അതേ മൂല്യവും അതേ വിലയുണ്ട് അല്ലേ?
അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നുള്ളത് യേശു ക്രിസ്തുവിന് ജനനത്തിന് 600 വർഷം മുമ്പ് കിട്ടിയ ഒരു വാഗ്ദത്തമാണ്, അല്ലേ? ആമേൻ. ആണ്. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് മിസ്രയീമിൽ നിന്ന് ഇറങ്ങി വന്ന ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്ത വാഗ്ദത്തം. അതല്ലേ ഇന്നും നമ്മൾ പിടിക്കുന്നേ. എത്ര കൊല്ലം കഴിഞ്ഞു? ആ വാഗ്ദത്തമാണ് ഇന്നും നമ്മൾ എന്ത് ചെയ്യുന്നത്? പിടിക്കുന്നത്. അതാ കൊരിന്ത്യർ ലേഖനത്തിൽ നാം വായിച്ചത്, അവൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവയെല്ലാം ഉവ്വ് എന്നത്രേ. ദൈവിക വാഗ്ദത്തത്തിനുള്ള പ്രത്യേകത അതാ. നമ്മളൊക്കെ പറഞ്ഞത് അല്ലേ, 4 വർഷം മുമ്പ് വന്നു കഴിയുമ്പോൾ അത് അന്ന് എൻ്റെ അറിവില്ലായ്മയിൽ എന്ത് ചെയ്തതാ പറഞ്ഞതാ, അതൊക്കെ എന്തെങ്കിലും മാറ്റുന്നു അല്ലേ? നിയമങ്ങളും ചട്ടങ്ങളും അല്ലേ, ഓർഡിനൻസ് കൊണ്ടുവന്ന് ഇന്നലെ ഉണ്ടാക്കിയത് ഇന്ന് തന്നെ അടുത്ത ഓർഡിനൻസ് കൊണ്ടുവന്ന് മാറ്റുന്നു. എന്തെല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. എന്നാൽ ഇതിനെക്കുറിച്ച് പറയുന്നു, സ്വർഗത്തിലെന്നേക്കും സ്ഥിരമായിരിക്കുന്നതും ആകാശവും ഭൂമിയും മാറിപ്പോയാലും ഇതിലെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലാത്ത 100% ട്രസ്റ്റ് വർത്തി. ഈ വാഗ്ദത്തത്തെ ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? കാലപ്പഴക്കം കൊണ്ട് ഇത് മാറിയിട്ടില്ല, ഇതിന് മൂല്യശോഷണം വന്നിട്ടില്ല. ഇതെല്ലാ കാലത്തും ഒന്നുപോലെയാ. എൻ്റെ മുമ്പുള്ള തലമുറയും ഇത് വിശ്വസിച്ച് അവൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യമാകുന്നു എന്നുള്ളൂ. അതിനു മുമ്പുള്ള തലമുറയോളം ഈ വാഗ്ദത്തങ്ങൾ തന്നെയാണ് ദൈവിക വാഗ്ദത്തങ്ങളുടെ മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാണെന്നറിയാമോ? ദേ ആർ ട്രസ്റ്റ് വർത്തി. അത് വിശ്വാസയോഗ്യമാണ്. ഈ വസ്തുവൊക്കെ വാങ്ങിക്കുമ്പോഴും അല്ലെങ്കിൽ ബാങ്കിൽ ലോൺ എടുക്കാൻ പോകുമ്പോഴും ഇങ്ങനെ നമുക്കിപ്പം കിട്ടിയ ആധാരം കാണിച്ച പരിപാടി നടക്കത്തില്ല. അവിടെ അവരുടനെ പറയും, എന്താ പറയും, ഇതിൻ്റെ കീഴാധാരം കൊണ്ടുപോവാ, അതിൻ്റെ കീഴാധാരം കൊണ്ടുപോവാ, അതിൻ്റെ അടിയാധാരം കൊണ്ടുപോവാ. അവസാനം ഇയാൾക്ക് ഇത് കൊടുക്കാനുള്ള അധികാരം എവിടുന്നാ കിട്ടിയ, അയാൾക്ക് കിട്ടിയ പട്ടയമോ എന്തോ കൊണ്ടുപോവാ. എന്തിനാ ഇതിനോട്ട് പോകുന്നേ? എത്ര വർഷം കഴിഞ്ഞാലും അതിന് മാറ്റം വരത്തില്ല. അതല്ലേ ചിലതൊക്കെ എഴുതി കിട്ടിയത് ചെമ്പ് തകിടുകളിലൊക്കെയാണ് ചിലർക്ക് എഴുതി കിട്ടിയതുള്ളത്. ചിലർക്ക് അത് എഴുതി കിട്ടിയത് എന്തുവാ, ഓലകളിലാണ്. അതൊക്കെ വില എത്ര വർഷം മുമ്പ് എഴുതി കിട്ടിയതാ. എൻ്റെ പകൽ കാലം എന്നെ കേൾക്കുന്ന ദൈവം, ഇതിലെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. എത്ര വർഷം കഴിഞ്ഞാലും ഇതിലെ വാഗ്ദത്തം എനിക്കും നിനക്കും വേണ്ടിയുള്ളതാ. ഇതിലെ വാഗ്ദത്തങ്ങൾക്കൊന്നും ഒരു മാറ്റം വരില്ല. അതല്ലേ പാട്ടുകാരൻ തന്നെ, വാഗ്ദത്തങ്ങൾക്കൊന്നും ഒരു മാറ്റം വരത്തില്ല. ഇത് മാറ്റം വരാത്ത വാഗ്ദത്തമാ. ദിസ് ഈസ് ട്രസ്റ്റ് വർത്തി. നമുക്ക് വിശ്വസനീയമായ വാഗ്ദത്തങ്ങളാണ്. 3 കാര്യങ്ങൾ ഞാൻ പഠിച്ചു. 1, ഇറ്റ് റിവീൽസ് ഗോഡ്സ് നേച്ചർ. ഇത് ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. 2, ഇറ്റ് കെയിം ഫ്രം ഗോഡ്. ഇത് ദൈവത്തിൽ നിന്ന് വന്ന വാഗ്ദത്തം, കേവലം മനുഷ്യൻ്റെയോ അല്ലെങ്കിൽ വേറൊരു സംഘടനക്കാരോ ഒന്നും തന്ന വാഗ്ദത്തങ്ങളല്ല. 3, അവൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം ട്രസ്റ്റ് വർത്തിയാണ്, എല്ലാം വിശ്വസനീയമാണ്. അതുകൊണ്ടല്ലേ അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തം പലതും ഇപ്പോഴും നമ്മൾ എന്ത് ക്ലെയിം ചെയ്യുന്നതിൻ്റെ കാര്യം എന്നാ? അത് യേശു ക്രിസ്തുവിലൂടെ നമുക്കും കൂടെ ഉള്ളതാണെന്ന് ഗലാത്യ ലേഖനക്കാരൻ പറഞ്ഞിരിക്കുക. ഗലാത്യ ലേഖനത്തിൽ പറയുന്നു, അബ്രഹാമിന് കൊടുത്തിരിക്കുന്ന വാഗ്ദത്തങ്ങൾക്ക് യേശു ക്രിസ്തുവിലൂടെ നാമും എന്തായി തീർന്നിരിക്കുന്നു, അവകാശികളായി മാറിയിരിക്കുന്നതാ പറഞ്ഞേ. The promises are trustworthy. പക്ഷെ നീ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഏതാ? വാഗ്ദത്തങ്ങളെല്ലാം എന്തുവാ? വിശ്വാസയോഗ്യമാ. പക്ഷെ നീ വിശ്വസിക്കുന്നുണ്ടോ? അവിടാണ് നമ്മുടെ കളി, അവിടാണ് നമ്മുടെ പ്രശ്നം. അതൊക്കെ പുസ്തകത്തിൽ അങ്ങനെയൊക്കെ എഴുതും പാസ്റ്ററെ, ഇല്ലേ? കേട്ടിട്ടില്ലേ പറയുന്നത്? പുസ്തകത്തിൽ അങ്ങനെയൊക്കെ എഴുതും, അതും വലിയതൊക്കെ പറയും. പാസ്റ്റർമാരൊക്കെ ഇതിലും വലുതും പറയും. നീ അത് വിശ്വസിക്കുന്നുണ്ടോ? അവൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം ട്രസ്റ്റ് വർത്തിയ വിശ്വാസയോഗ്യമാണ്. 4, അവൻ്റെ വാഗ്ദത്തങ്ങളെ പലതും അവൻ ചില അടയാളങ്ങളോടുകൂടെ ബാക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ചിലർക്ക് ചില വാഗ്ദത്തങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റാതെ വന്നപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നു? അത് വിശ്വസിക്കാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ബാക്കപ്പ് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് മനസ്സിലാവാൻ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയാം. ദൈവം നോഹയോട് പറഞ്ഞു, ഇനി ഞാൻ ജലപ്രളയത്താൽ ഈ ഭൂമിയെ എന്ത് ചെയ്യത്തില്ല, നശിപ്പിക്കത്തില്ലെന്ന്.
അതിനെന്തോ ചെയ്തു? ബാക്കപ്പ് ചെയ്യാനായിട്ട് എന്ത് ചെയ്തു? ഒരു മഴവില്ലും കൊടുത്തു. ദാ എവറി ടൈം ദിസ് റെയിൻബോ റൈസ്, ഈ മഴവില്ല് കാണുമ്പം റിമെമ്പർ മൈ പ്രോമിസ്. കർത്താവിൻ്റെ മേശ കാണുമ്പോൾ എപ്പോഴും നമുക്ക് ഓർക്കാൻ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ പാപങ്ങളെയും ശാപങ്ങളെയും ക്രൂശ് മരണത്താൽ കർത്താവ് എന്ത് ചെയ്തിരിക്കുന്നു? നീക്കിയിരിക്കുന്നു. 2, അവൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. 3, ഞാൻ പോയതുപോലെ വീണ്ടും വരാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. This reminds, all the promises, വാഗ്ദത്തങ്ങളെല്ലാം ബാക്കപ്പ് ചെയ്യുക. എവറി ടൈം the communion, the bread and the wine over here, ഇവിടെയുള്ള ഈ അപ്പവും വീഞ്ഞും ദൈവം ചെയ്ത ചില വാഗ്ദത്തങ്ങളെ എന്ത് ചെയ്യാന്നറിയാമോ? ബാക്കപ്പ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മെ റിമൈൻഡ് ചെയ്യുന്നതാ. മഴവില്ലിൻ്റെ കാര്യം പെട്ടെന്ന് ഓർത്തിച്ചാൽ മതി. ഇനിയുണ്ട്. ദൈവം യോഹന്നാൻ്റെ അപ്പനായിരിക്കുന്ന സെഖറിയാവിന് ഒരു വാഗ്ദത്തം കൊടുത്തു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായിട്ട് ഒരു കുഞ്ഞിനെ ഞാൻ തരാൻ പോവുക. അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരിയാ, നമ്മളാണെങ്കിലും വിശ്വസിക്കത്തില്ല. ആ പ്രായമെത്തിയ നമുക്ക് അങ്ങനെ ഒരു വാഗ്ദത്തം കിട്ടിയ നമ്മൾ പറഞ്ഞു, കർത്താവ് ഈ വയസ്സാം കാലത്ത് ഇനി വേണ്ടാന്ന് പറഞ്ഞല്ലേ. ഞാനിത് എന്തോന്നിനാൽ അറിയും എന്നൊരു ചോദ്യം ചോദിച്ചു. ഒരടയാളം കൊടുത്തു. ഇത് നടക്കുന്നത് വരെ ഇനി എന്ത് ചെയ്യത്തില്ല, നീ മിണ്ടണ്ട, നീ സംസാരിക്കത്തില്ല. അതൊരു അടയാളമായിരുന്നു, ശിക്ഷയല്ല, ഒരു അടയാളമായിരുന്നു. ഹിസ് പ്രോമിസ് is backed up with a sign. ദൈവം തന്ന വാഗ്ദത്തങ്ങൾക്ക് ദൈവം ചില അടയാളങ്ങളും കൂടെ അതിനെ ഉറപ്പിക്കാൻ വേണ്ടി തരുന്നുണ്ട്. വേറെ ആളെ ഞാൻ എടുക്കാം. ഗിദെയോൻ, നീ ശത്രുക്കളെ ഒരു മനുഷ്യനെ പോലെ നീ തോൽപ്പിക്കും, നിനക്ക് ഞാൻ ജയം തരാൻ പോവുക. ഒന്ന് ചോദിച്ചു, ഞാൻ ഐ ഡോണ്ട് തിങ്ക് എന്നെ കൊണ്ട് അതൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ അങ്ങനത്തെ ടൈപ്പ് അല്ല. ശരി, ഞാൻ വിശ്വസിക്കാം. ഞാൻ ഒരു അടയാളം ചോദിക്കാൻ പോവാ, എന്നോട് ഒരു അടയാളം ചോദിക്കാൻ പോവാ. ആ കർത്താവ് പറഞ്ഞു, ചോദിച്ചോളാം പറഞ്ഞു. അവനെ കൊണ്ട് അസാധ്യമായത് വല്ലതും ഉണ്ടോ? പറഞ്ഞു, ഞാൻ തോല് നിലത്തിടാൻ പോവുക. ഇന്ന് രാത്രി മഞ്ഞ് പെയ്യുമ്പോൾ തോല് മാത്രം നനഞ്ഞിരിക്കണം, ബാക്കിയെല്ലാം ഉണങ്ങിയിരിക്കണം. ഇത്രയേ ഉള്ളോ? ആയിക്കോ, ചെയ്തേക്കാം. രാവിലെ വന്ന് നോക്കിയപ്പോൾ എന്തുവാ, തോല് മാത്രം നനഞ്ഞു. പിഴിഞ്ഞപ്പോൾ എന്തുവാ, ഒരു കിണ്ടി വെള്ളം അതിൽ നിന്ന് എടുത്തു. എന്നിട്ടും അങ്ങോട്ട് ഉറപ്പില്ല. ഈ ചിലർക്ക് ഒന്നൊന്നും കിട്ടിയാൽ അവർക്ക് ഉറപ്പില്ല. 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ വിളി വേണം അല്ലേ? 1-ാം വിളി കഴിഞ്ഞു, 2-ാമത്തെ വിളിയും കഴിഞ്ഞു. ചെയ്തോ. ഞാനൊരു കാര്യം പറഞ്ഞാൽ, നീ തമ്പുരാനെ എത്ര കൊണ്ട് ചായ എഴുതിക്കാൻ ശ്രമിക്കുന്നോ അതുപോലെ നിന്നെക്കൊണ്ടും അവൻ എഴുതിപ്പിക്കും. അത് പിന്നാലെ ഞാൻ പറഞ്ഞുതരാം. പോട്ടെ, നമ്മൾ എഴുതിപ്പിക്കുകയല്ല, എങ്കിലും നമ്മൾ എത്രയും മസിൽ പിടിച്ചിരിക്കുന്നോ അത്രയും ഇങ്ങോട്ട് വരേണ്ടി വരും. ശരി, നമുക്ക് നോക്കാം. പുള്ളി പറഞ്ഞു, ഈ ഒരെണ്ണം കൊണ്ട് ഞാൻ എന്ത് ചെയ്യത്തില്ല, ഇത് തന്നെ ഞാനൊന്ന് മറിച്ചിടാൻ പോവുക. അടുത്ത പ്രാവശ്യം മഞ്ഞ് പെയ്യണം, തോലിൽ മാത്രം എന്ത് ചെയ്യരുത്, വീടരുത്, ചുറ്റുപാടും എല്ലാം മഞ്ഞുകൊണ്ട് നനഞ്ഞിരിക്കണം. തമ്പുരാൻ അതും ചെയ്തു കൊടുത്തു. എന്തിനാ? He was backing up the promise that he gave to him. അവന് കൊടുത്ത ഒരു വാഗ്ദത്തമുണ്ട്. നീ അമാലേക്കരെ ഒറ്റ മനുഷ്യനെ പോലെ നീ തോൽപ്പിക്കാൻ പോവുക. അതിന് ആ വാഗ്ദത്തത്തെ ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയാ കർത്താവ് ഇത് എന്ത് ചെയ്യുന്നത്, കൊടുത്തിരിക്കുന്നത്. ഗാഡ്സ് പ്രോമിസസ് ആർ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെയെല്ലാം ആവശ്യമെങ്കിൽ അവൻ അടയാളങ്ങളോടെ ബാക്കപ്പ് ചെയ്യും. അടയാളങ്ങളോടെ ബാക്കപ്പ് ചെയ്യുന്ന ദൈവമാണ്. കാരണം ആ പറഞ്ഞത് നിനക്ക് വിശ്വസിക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ നിനക്കത് വിശ്വസിക്കത്തക്ക വിധത്തിലുള്ള അടയാളങ്ങൾ ദൈവം നിനക്ക് നൽകി തരുമെന്ന്. അല്ലാതെ എന്നാലും പറഞ്ഞില്ല, നീ വിശ്വസിക്കുന്നില്ല, എന്നാ മാറ്റി ഞാൻ വേറെ ആളെ എടുത്തോളാം. നോ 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 ഹി ബാക്ക്ഡ് അപ്പ്. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്കുള്ള ഒരു സ്വഭാവമാണ്. അപ്പോഴേ നമ്മൾ 4 കാര്യങ്ങളാണ് പഠിച്ചത്. ഒന്ന്, അത് ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. ഏത്? വാഗ്ദത്തങ്ങളെല്ലാം. ഇനി വാഗ്ദത്തങ്ങൾ നിങ്ങൾ ലിസ്റ്റ് ചെയ്തോളാം. ഞാൻ പറഞ്ഞു 8000 എണ്ണം ഉണ്ട് ഇതിനകത്ത്.
ഒരു 10-30 നിങ്ങൾ ലിസ്റ്റ് ചെയ്ത് നോക്കണം. അതെല്ലാം ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ ലിസ്റ്റ് ചെയ്യുന്നു. 2, അത് ദൈവത്തിൽ നിന്ന് വന്ന വാഗ്ദത്തങ്ങളായതെല്ലാം. 3, ഈ വാഗ്ദത്തങ്ങളെല്ലാം എന്താണെന്നറിയാമോ? ട്രസ്റ്റ് വർത്തിയാ, നമുക്ക് വിശ്വസിക്കാവുന്ന വാഗ്ദത്തങ്ങളാ. 4, God will always back up His promises with signs, അടയാളങ്ങളാൽ. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, അവൻ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വചനത്തെ ഉറപ്പിച്ചു പോന്നു. He will back up. അവൻ്റെ വാഗ്ദത്തങ്ങൾ നിനക്ക് വിശ്വസിക്കാൻ കൊള്ളാകുന്നതെന്ന് അവൻ അടയാളങ്ങളെ തന്ന. ഒരു കാര്യം കൊണ്ട് എടുക്കാൻ ഞാൻ വേണമെങ്കിൽ മോശയെ വിളിച്ച ശുശ്രൂഷയ്ക്ക് ആക്കാൻ നേരത്ത് മോശയ്ക്കൊരു സംശയം ഉണ്ടായിരുന്നു, എന്നെ കൊണ്ട് പറ്റുമെന്ന്. ആദ്യം മോശയ്ക്ക് 2-3 പേഴ്സണൽ സയൻസാണ് കൊടുക്കുന്നത്. നിൻ്റെ കൈ മാറിടത്തിലൂടെ ഇടാൻ പറയുന്നു, ഇടുന്നു അല്ലേ, അവൻ്റെ വടി താഴെയിട പറഞ്ഞു, അതെല്ലാം പേഴ്സണൽ സയൻസ് ആയിരുന്നു, അവൻ്റെ വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കാൻ വേണ്ടി. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് തന്ന വാഗ്ദത്തങ്ങൾ ദൈവം ഉറപ്പിക്കുന്ന ദൈവമാണ്. എന്നാൽ ഓരോ അടയാളവും ചോദിക്കാതെ വിശ്വസിച്ച മണ്ടന്മാരും ഉണ്ട് വേദപുസ്തകത്തിനകത്ത്. ഒരടയാളം അവർ ചോദിച്ചില്ല, ബട്ട് ദേ ജസ്റ്റ് ബിലീവ്ഡ് ഇറ്റ്. കാര്യം എന്നാ? അവർക്കൊന്നറിയാം ഇത് ദൈവമാണ് പറഞ്ഞേക്കുന്നതെന്ന്. അവർക്കൊന്നറിയാം അവൻ്റെ സ്വഭാവമായത്. അവർക്കൊന്നറിയാം ഇത് ട്രസ്റ്റ് വർത്തി അവൻ പറയുന്നതൊക്കെ. അടുത്തത് 5, all his promises are beyond human reasoning. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം മനുഷ്യബുദ്ധിക്ക് അപ്പുറത്താണ്. നോക്കിക്കോ, എല്ലാം നോക്ക്. 90 വയസ്സായ സാറായോടാണ് പറയുന്നത്. എന്താ പറയുന്നത്? അടുത്ത ആണ്ടിൽ ഈ വർഷമാകുമ്പം 90 55 പറഞ്ഞാൽ പോലും നമ്മൾ വിശ്വസിക്കത്തില്ല, അല്ലേ? വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇറ്റ്സ് ബിയോണ്ട് ഹ്യൂമൻ റീസണിങ്. അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതാ കുഞ്ഞെ ദൈവത്തിൻ്റെ വാഗ്ദത്വം എന്ന് പറഞ്ഞത്. മറ്റേത് മനുഷ്യനെ കൊണ്ട് കഴിയുന്ന കാര്യമല്ലോ. മറ്റേത് മനുഷ്യനെ കൊണ്ട് കഴിയുന്നതാ. നാളെ ഞാൻ ബിജുപാസോട്, ബിജുപാസയുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്, എപ്പോഴും ബിജുപാസ വിളിക്കുന്നത്, പിണക്കൊന്നുമില്ലല്ലോ പാസേ. ഞാൻ ബിജുപാസ നാളെ ബിജുപാസക്ക് ഞാൻ 2 പൊറോട്ട വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഇതാർക്ക് പുള്ളി പറയും, അതിപ്പോൾ 6 വാങ്ങിക്കുന്നു വേണ്ട, എന്നെ കൊണ്ട് എന്ത് നടക്കുന്ന കാര്യമുള്ളൂ, അല്ലേ? എന്നാൽ മനുഷ്യ പരിധികൾക്ക്, മനുഷ്യ കഴിവുകൾക്ക് അപ്പുറമായതായിരിക്കും ദൈവത്തിൻ്റെ വാഗ്ദത്വം എന്ന് പറയുന്നത്. നോക്കിക്കേ, വേദപുസ്തകത്തിൻ്റെ ആദ്യം തൊട്ട് നോക്ക്. വാഗ്ദത്തങ്ങളൊക്കെ ബിയോണ്ട്, നമുക്ക് അങ്ങോട്ട് നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല പല വാഗ്ദത്തങ്ങളും, അല്ലേ? ദൈവത്തിൻ്റെ പല വാഗ്ദത്തങ്ങളും നമുക്ക് എന്ത് ചെയ്യത്തില്ല, ദഹിക്കുന്നില്ല. ഞാനൊരു കാര്യം പറഞ്ഞു, ദഹിക്കുന്നില്ലെങ്കിൽ ഉറപ്പാ അത് ദൈവത്തിൽ നിന്ന് വന്നതാ. ആമേൻ. നിനക്ക് ദഹിക്കുന്നില്ലെങ്കിൽ ഉറപ്പാ അത് ദൈവത്തിൽ നിന്ന് വന്നതാന്ന്. എല്ലാ വാഗ്ദത്തങ്ങളെയും നോക്കിക്കോ, ഇറ്റ്സ് ബിയോണ്ട് ഹ്യൂമൻ റീസണിങ്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ദേശം മുഴുവൻ കടുത്ത ക്ഷാമത്തിലിരിക്കുക, കടുത്ത ക്ഷാമത്തിൽ. കുഞ്ഞുങ്ങളെ വരെ പുഴുങ്ങി തിന്നു തുടങ്ങിയ ആളുകൾ. അപ്പോൾ ഒരു പൊട്ടൻ എഴുന്നേറ്റ് പറയുക, നാളെ ശമരിയുടെ പടിവാതിൽക്കൽ ശേഖലിന് 1 സേയ ഗോതമ്പ് മാവ് 2 സേയ യവവും വെക്കുമെന്ന്. ആരെങ്കിലും ചോദിക്കുന്നത് എങ്ങനെയാടാ ഇത് നടക്കാൻ പോകുന്നത്? അതൊന്നും എനിക്കറിയത്തില്ല, ദൈവം പറയാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, അത്ര തന്നെ. വിശ്വസിക്കാൻ പറ്റത്തില്ല. ക്ഷാമത്താലി ക്ഷോണി എങ്ങും ക്ഷീണിച്ചിരിക്കുക. അപ്പോഴാ ഒരുത്തൻ പറയുന്നത്, എന്തോ പറയുന്നു, എനിക്കെത്തിടാത്ത നിക്ഷേപമുണ്ട് എൻ്റെ പ്രിയനിൽ. നീ കണ്ടിട്ടുണ്ടോടാ? കണ്ടിട്ടൊന്നുമില്ല. പിന്നെ തന്നീടുന്നേ സ്വർഗ ഭണ്ഡാരത്തിൽ നിന്നും ഒന്നിനും മുട്ടില്ലാതെ വണ്ണം. ഒരു പോഷനെ പോലെ വിളിച്ചു പറഞ്ഞു, നാളെ ഈ നേരത്ത്. എനിക്കൊരു ഞാനൊന്നും ആണെങ്കിൽ അത്രയും പറയത്തില്ല, ദൈവം പ്രവർത്തിക്കുമെന്ന് മാത്രമേ. കാരണം വടിയിട്ടേ വാതിലടയ്ക്കത്തുള്ളൂ. എന്തോ കറക്റ്റ് സമയം പറഞ്ഞാൽ നാളെ ഈ നേരം ആവാൻ കാത്തിരിക്കുകയല്ലോ ഇവനെ പിടിച്ച്. കാരണം പ്രമാണമുണ്ട്, കള്ളപ്രവാചനെ എന്ത് ചെയ്യണം, കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് പ്രമാണം. അപ്പം ഇങ്ങനെ നോക്കിയിരിക്കുക. നാളെ ഈ നേരത്തെ പറഞ്ഞ് 11:50 ഇപ്പം. നാളെ ഈ നേരത്തെന്ന് പറഞ്ഞാൽ നാളെ ഈ നേരത്ത് തന്നെ.
നിൻ്റെ ബുദ്ധിക്ക് അത് അംഗീകരിക്കാൻ പറ്റുമെന്ന് തമ്പുരാന് വിഷയമുള്ള കാര്യമല്ല. നീ അതിന് ആമേൻ പറയൂ എന്നുള്ള ദൈവത്തിന് വിഷയമല്ല. തമ്പുരാൻ പറഞ്ഞോ, അതങ്ങനെ തന്നെ ദൈവം ചെയ്തിരിക്കും. അവൻ ചെയ്തിരിക്കും. അവൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം. കാരണം നമുക്ക് തോന്നുന്നു ഇവനൊരു വിടുവായനാണ്. അല്ലേ, എന്തോ ഇവൻ ഈ പറയുന്നേ? നാളെ ഈ നേരത്തെ ശമരിയുടെ പടിവാതിക്കൽ ശേക്കലിന് ഒരു സെയ ഗോതമ്പ് മാവും 2 സെയ യവവും വെക്കും എന്നൊക്കെ പറയാൻ നടക്കാൻ പോകുന്ന കാര്യമാണ്. ഒരു ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. രാജാവിന് കൈത്താങ്ങളോട് അകമ്പടി നായകൻ പറഞ്ഞു, ഇത് തമ്പുരാൻ ആകാശത്തിൽ കിളിവാതിൽ തുറന്നാൽ പോലും എന്ത് ചെയ്യത്തില്ല, നടക്കാൻ. ഇതാരാ പറഞ്ഞതെന്ന് ഓർത്തണം. കിളിവാതിൽ തുറന്ന് മന്ന തിന്നവൻ്റെ കൊച്ചുമോനായി പറയുന്നതെന്ന് ഓർത്തണം. ഒരു കാലത്ത് ദൈവപ്രവൃത്തി അനുഭവിച്ച് 40 വർഷം സ്വർഗത്തിൽ നിന്ന് കിളിവാതിൽ തുറന്ന് മന്ന തിന്നവൻ്റെ മോനായി പറയുന്നേ. സ്വർഗത്തിൽ നിന്ന് കിളിവാതിൽ തുറന്ന് എടുത്ത വായിക്ക പ്രവാചകൻ പറയും, നിൻ്റെ കണ്ണുകൊണ്ട് നീ കാണും, നീ അനുഭവിക്കത്തില്ലെന്ന് പറയും. പറയിക്കരുതൊന്നും ചിലതൊന്നും. എന്താ അവൻ പറയാൻ കാരണം? ക്ഷാമത്താലി ക്ഷോണിയെങ്ങും ക്ഷീണമായിരിക്കുക, മക്കളെ പുഴുങ്ങി തിന്നുകൊണ്ടിരിക്കുക. അത്ര ഗതികേടിൽ ജനമായിരിക്കുമ്പോഴാണ് ഒരുത്തനോട് വിളിച്ചു പറയുന്നത്. എന്താ പറയുന്നു? യഹോവയുടെ അരുളപ്പാട് കേൾപ്പീൻ. നാളെ ഈ നേരത്ത് ശമരിയുടെ പടിവാതിൽക്കൽ ചിലതൊക്കെ സംഭവിക്കാൻ പോവുക. എന്തുവാന്ന് പറഞ്ഞു? വേല വേറെയിട്ട് പറഞ്ഞില്ലയോ? ഇതാ സൂര്യനെ കണ്ടിട്ട് ദിവസങ്ങളോളമായി സമുദ്രത്തിലൊരു കപ്പലിലൊരു കൂട്ടം ആളുകൾ ഇരിക്കുക. റോമിലോട്ടാ യാത്ര. കൊടുങ്കാറ്റിങ്ങനെ ആഞ്ഞടിക്കുക. ഉള്ളതൊക്കെ വലിച്ച് സമുദ്രത്തിൽ എറിഞ്ഞ് എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി. അവിടെ പറയുന്നു, സൂര്യനെ കണ്ടിട്ട് 14 ദിവസങ്ങളായി. കുഴപ്പം ആർക്കും ഒന്നും കഴിക്കാനും പറ്റുന്നില്ല. ഒരുത്തൻ എഴുന്നേറ്റെന്ന് പറയാ, സഹോദരന്മാരെ ഒന്നും പേടിക്കണ്ട, ഞാൻ സേവിച്ചു നിൽക്കുന്നവനും എൻ്റെ ഉടയവനുമായവൻ കഴിഞ്ഞ രാത്രി എന്നോട് സംസാരിച്ചു. ഈ കപ്പലുള്ള ഒരുത്തനും ഒരു ദോഷവും സംഭവിക്കത്തില്ല. അപ്പോസ്തലപ്രവൃത്തി 27:23 വായിച്ചോ. എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനും. ഹല്ലേലൂയ. സാഹചര്യം ഒന്ന് നോക്കിക്കേ. അതിൻ്റെ 18ാം വാക്യം ഒന്ന് വായിരേ. കൊടുങ്കാറ്റിനാൽ അത്യന്തം അലയുക കൊണ്ട് പിറ്റെന്ന് ചരക്കെല്ലാം പുറത്ത് കളഞ്ഞു. ഇട്ട് കളഞ്ഞു. വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെ എല്ലാം ഇരുണ്ട് കിടക്കുക. സൂര്യനും ഇല്ല, നക്ഷത്രവും ഇല്ലെന്ന്. വല്ലാത്ത കൊടുങ്കാറ്റടിച്ചും കൊണ്ടിരിക്കുകയിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും മറ്റുപോയി. 21 പട്ടിണി കിടക്കുക. ഇപ്പം പൗലോസ് അവരുടെ നടുവിൽ നിന്ന് എഴുന്നേറ്റ് പറയുന്ന, പുരുഷന്മാരെ, നിങ്ങൾ പറഞ്ഞത് കേട്ടില്ല, പോട്ടെ, എന്നാലും എനിക്ക് വേറൊരു ദൂത് നിന്നോട് പറയാനുണ്ട്. വായിച്ചോ. നിൽക്കരുതായിരുന്നു. 22 എങ്കിലും ഇപ്പോഴെങ്കിലും ധൈര്യത്തോടിരിപ്പാൻ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു. കപ്പലിനല്ലാതെ നിങ്ങളുടെ ആരുടെയും പ്രാണന് ഒരു ഹാനിയും വരത്തില്ല. വായിച്ചോ. എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ നിന്നോ. പൗലോസേ, നീ ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. നിന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരൊക്കെ. പൗലോസ് എഴുന്നേറ്റ് ദൂത് പറയാ. എന്തുവാ? എൻ്റെ ദൈവം എന്നോട് പറഞ്ഞേക്കുന്നു, ഒരു ദോഷം സംഭവിക്കത്തില്ലെന്ന്. വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്നാ? ദിനരാത്രങ്ങളായി സൂര്യനെയോ നക്ഷത്രത്തെയോ കണ്ടിട്ട് കൊടുങ്കാറ്റിങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക. കപ്പലുള്ളതെല്ലാം വലിച്ച് പുറത്തിട്ടേക്കുക. ഭക്ഷണം പോലും കഴിച്ചിട്ട് ദിവസങ്ങളായി. അതിൻ്റെ നടുവിൽ ഒരുത്തൻ നിന്ന് വിളിച്ചു പറയുക, ഒന്നും സംഭവിക്കത്തില്ല, ഞാൻ സേവിച്ച എൻ്റെ ദൈവം എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഗോഡ്സ് പ്രോമിസസ്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ബിയോണ്ട് ഹ്യൂമൻ റീസണിങ്. നിൻ്റെ ബുദ്ധി കൊണ്ട് അഴിക്കാൻ നോക്കിയാൽ, നിൻ്റെ ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്യാൻ നോക്കിയാൽ, നിൻ്റെ ബുദ്ധി കൊണ്ട് അതിനെ ഒന്ന് അനലൈസ് ചെയ്യാൻ നോക്കിയാൽ പറ്റത്തില്ല കുഞ്ഞെ, പറ്റില്ല. എത്രയോ അനുഭവങ്ങൾ പറയാൻ ജീവിതത്തിൽ നിന്ന്, എത്രയോ അനുഭവങ്ങൾ. അതാ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ ഒരു പ്രത്യേകത. നിനക്ക് ഒരു പിടിയും കിട്ടുന്നില്ലയോ? ഭാരപ്പെടണ്ട. പണ്ട് കേരളത്തിൽ വന്നൊരു സായിപ്പിന് ഒരു അമ്മച്ചി
ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പം ഉണ്ടാക്കി കൊടുത്തു. സായിപ്പ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഓരോന്നെടുത്ത്. ഇത് ഇങ്ങനെ ഉണ്ടാക്കി. ഇത് അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി ഇത് വളരെ എളുപ്പമാണ്, ഇതിനൊരു അച്ചുണ്ട്, അതിനോട്ട് ചെക്കി കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, ഇതിങ്ങനെ അങ്ങ് വന്ന്. സായിപ്പ് ഇതിങ്ങനെ ഓരോന്നും എടുത്ത് വെച്ച് മാവ് ഇത്ര നെത്തിയതായിട്ട് കുറിച്ച് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കിയോ എന്നാണ് ചോദിക്കുന്നത്. നീ അന്വേഷിച്ചാൽ പിടി കിട്ടത്തില്ല കുഞ്ഞെ. നീ നൂലപ്പം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നൊന്നും അന്വേഷിക്കാൻ പോകണ്ട. സ്വോത്രം പറഞ്ഞെങ്കിൽ കഴിച്ചാൽ മാത്രം മതി. സായിപ്പിൻ്റെ തലയ്ക്ക് ഇത് ആലോചിച്ചാൽ കിട്ടില്ല. അവനറിയില്ലത്. അവനറിയാവുന്ന വേറെ വെറുതെ നമുക്കും അറിയത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു തന്നല്ല, ഒറ്റ കാര്യം തെളിയിക്കാൻ വേണ്ടിയാ. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ വിശകലനം ചെയ്യാൻ പോകരുത്. അത് ദൈവവാഗ്ദത്തത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ഇറ്റ് കനോട്ട് ബി അനലൈസ്ഡ് വിത്ത് ഹ്യൂമൻ റീസണിങ്. പ്രവാചകനോട് ചോദിക്കാം, പ്രവാചക ഇതെങ്ങനെ നടക്കുമെന്നാണ് നീ പറയുന്നത്? ഏത് ശമരിയുടെ പടിവാതിൽക്കൽ ദേശം ക്ഷാമം കൊണ്ട് കിടക്കുക, എവിടുന്നാ? പ്രവാചകൻ പറയും, എനിക്കും അറിയത്തില്ല അതെങ്ങനെയാന്ന്. എന്നോട് പറയാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതോ പ്രവാചകൻ അറിയായിരുന്നു അശൂർ പാളയത്തിനെതിരെ ദൈവം തൻ്റെ സൈന്യത്തെ അയച്ച് അവരെല്ലാം കൂടെ ഓടിച്ച് 4 കുഷ്ഠരോഗികളെ അങ്ങോട്ട്, അങ്ങനെയൊക്കെ വല്ലതും അറിയാമായിരുന്നെങ്കിൽ എൻ്റെ അപ്പ നമ്മൾ താഴെ നിൽക്കുമായിരുന്നോ? പലതും തമ്പുരാൻ അറിയിക്കാത്തതിൻ്റെ കാര്യം എന്നാണെന്നറിയാമോ? തൻ്റെ മഹത്വം അവൻ വേറൊരാൾക്ക് വിട്ടുകൊടുക്കത്തില്ല. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ യഹോവയ്ക്കുള്ളതാണ്. കർത്താവ് ചിലതൊക്കെ മറച്ച് വെച്ചിരിക്കുക നമ്മളിൽ നിന്ന്. നിനക്ക് വിശ്വസിക്കാമോ? അതോ ഫുൾ ഡീറ്റെയിൽ കിട്ടിയിട്ട് നീ വിശ്വസിക്കത്തുള്ളോ? ഫുൾ ഡീറ്റെയിൽ കിട്ടിയിട്ട് നീ വിശ്വസിക്കത്തുള്ളോ? എൻ്റെ കുഞ്ഞെ സ്വോത്രം പറഞ്ഞ് അനുഭവിച്ച് എഴുന്നേറ്റ് പോ. എവിടുന്ന എന്തോന്നൊന്നും നീ എന്ത് ചെയ്യണ്ട, അന്വേഷിക്കാൻ പോണ്ട. സ്വോത്രം. ഇന്ന് നൂലപ്പം ആണെങ്കിൽ നൂലപ്പം, നാളെ ഇടിയപ്പം ആയിരിക്കും ചിലപ്പം. സ്വോത്രം പറഞ്ഞേച്ച് എഴുന്നേറ്റ് പോ. ഇറ്റ്സ് ബിയോണ്ട് യുവർ ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡിങ്. എനിക്കറിയത്തില്ല, എനിക്കറിയില്ല. ചിലപ്പോൾ ചിലർ വിളിച്ചേച്ച് പറയാം, ദൈവം എന്നോട് പറഞ്ഞു ഇന്നത് ചെയ്യാമെന്ന്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ദൈവം അവനോട് പറഞ്ഞതെന്ന്. ഞാൻ ചിലപ്പോൾ ചോദിക്കണം, നമ്മുടെ സഭയിൽ ആരോടും പറയാത്ത എന്നാന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ദൈവം പലപ്പോഴും സായിപ്പിനോട് സംസാരിക്കുന്നത്. കാരണം നമ്മുടെ ഉള്ള കേൾക്കത്തില്ലെന്ന് നമ്പരാൻ അറിയാം. കാച്ചില്ലാഞ്ഞിട്ടൊന്നും അല്ല. പാസ്റ്റർക്ക് ഒരു $10 അയച്ചു തരാൻ ദൈവം എന്നോട് പറഞ്ഞത്. ഇവിടെ 1000 തരാൻ കഴിവുള്ളവന് ഇവിടെ ഉണ്ട്. ഇവിടെ ഉള്ള ആരോടും ദൈവം സംസാരിക്കാത്ത എന്താണെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് ചോദിക്കാറില്ല. ഇറ്റ്സ് ബിയോണ്ട് മൈ, എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻകാര്യമെന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഞാനതൊക്കെ നിരൂപിക്കാനിരുന്നപ്പോൾ എനിക്ക് പൊട്ടനാണെന്ന് തോന്നി. എന്നെ കൊണ്ട് അന്വേഷിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എനിക്ക്. ദാറ്റ്സ് ദ നേച്ചർ ഓഫ് ഗോഡ്സ് പ്രോമിസ്. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ സ്വഭാവം അതാ. ഒരെണ്ണം കൂടെ പറഞ്ഞേച്ച് ഞാൻ നിർത്താം. എവ്രി പ്രോമിസ്, എല്ലാ വാഗ്ദത്തങ്ങളും എപ്പോഴും ആ വാഗ്ദത്തങ്ങൾക്കെതിരായിട്ടൊരു വെല്ലുവിളിയും ഉണ്ടായിട്ടുണ്ട്. നിങ്ങളൊന്ന് വിചാരിക്കുക, പ്രവാചകനോട് വിളിച്ച് പറഞ്ഞു, എന്തോ പറഞ്ഞു, നാളെ ശമരിയുടെ പടിവാതിൽക്കൽ. ശരിക്കും അവനെന്തോ സ്തോത്രം അല്ലേലുയാ പറയണ്ടേ? ആര്? ഇവിടെ പ്രശ്നത്തിന് ദൈവം പരിഹാരം തന്നല്ലോ എന്ന് പറഞ്ഞു. അവൻ എടുത്തടി പറഞ്ഞു, എന്തുവാ ആകാശത്തിലെ കിളിവാല് തുറന്നാലും എന്ത് ചെയ്യത്തില്ല, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ള കൂട്ടുവേലക്കാർക്കായിട്ട് സ്തോത്രം. ദൈവത്തിൽ നിന്ന് ലഭിച്ചൊരു വാഗ്ദത്തമാണോ? there will be challenges. അതിനെതിരായിട്ട് എന്തുകൊണ്ടായിരിക്കും? വെല്ലുവിളി ഉണ്ടായിരിക്കും. വേറൊരു പ്രയർ പാർട്ട്ണർ ഇല്ലായിരുന്നോ പ്രവാചകന്? ഇല്ലേ? മൂപ്പർ ഇവിടെ നിന്ന് വിട്ടും മരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദൈവം വലിയ മഴയൊക്കെ പെയ്യിക്കുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നു, നീ ഒന്ന് പോയി നോക്കടാ. ഏയ് അവിടെ ഒന്നുമില്ലല്ലോ. ഇവൻ നിർത്തുമോ? ഒന്നുകൂടെ പോയി നോക്ക്. പിന്നെ ഏയ് കാർമേഘം പോയിട്ട് കാ പോലും ഞാൻ അവിടെ ഒന്നും എത്തിയുന്നില്ല, കാണുന്നില്ല. പിന്നെയും വിട്ടു. ഇവനും വിടത്തില്ല. ചില കാര്യത്തിൽ എനിക്ക് ഞാൻ ആ സ്വഭാവക്കാരൻ. അവിടെ ഉണ്ട്, പോയി നോക്കാൻ പറയും. പോ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. പോ 7ാമത്തെ അവിടെ, ആ ശരി അവിടെ ഉണ്ടായിരുന്നു, വെച്ചത് ഞാനാന്ന് എനിക്കറിയത്തില്ലേ. എവ്രി പ്രോമിസ്, ദൈവത്തിൽ നിന്ന് എവിടൊക്കെ വാഗ്ദത്തം വന്നിട്ടുണ്ടോ അവിടെ എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വെല്ലുവിളി ഉണ്ടായിട്ടുണ്ട്. അത് കണ്ട് പിന്മാറുകയല്ല വേണ്ടേ, അത് കാണുമ്പോൾ ഇത് തമ്പുരാൻ തന്നാന്ന് ഉറപ്പ് പറ. പ്രതികൂലം നിൻ്റെ കൺഫർമേഷൻ ആയിരിക്കണം. ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങൾ, ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികളുണ്ടല്ലോ, അതിത് ദൈവം എനിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു എന്നുള്ളതിൻ്റെ തെളിവാന്ന് പറയാപ്പാ.
ദൈവം എനിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് തരുക. അതുകൊണ്ടാണ് ഈ വെല്ലുവിളി. അല്ലെങ്കിൽ അവൻ അടങ്ങിയിരുന്നാൽ പോരെ. അവൻ എന്തിനാ എതിർക്കുന്നത്? ഞാൻ ഗതി പിടിക്കുമെന്ന് അവനറിയാം, ഞാൻ ഉയർച്ച പ്രാപിക്കുമെന്ന് എനിക്ക് അവനറിയാം, ജീവിതത്തിൽ ദൈവം വലിയവ ചെയ്യുമെന്ന് എനിക്കറിയാം, ഒരു ദൈവിക വാഗ്ദത്തം എനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ പ്രതികൂലം പോരാട്ടം മുഴുവനും. എവറി പ്രോമിസ്, എല്ലാ വാഗ്ദത്തങ്ങളും വെല്ലുവിളിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഈ വാഗ്ദത്തങ്ങളുടെ ഒരു സ്വഭാവമാണ്. ഏത് വാഗ്ദത്തങ്ങളുടെ? ദൈവിക വാഗ്ദത്തങ്ങളുടെ സ്വഭാവമാണ്. അതിനെതിരെ വെല്ലുവിളി ഉണ്ടാകുമെന്ന്. അവിടെ നീ പിന്മാറിപ്പോകുകയാണോ?